എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഷാർപ്പ് നോൺ ഇൻവെർട്ടർ ഫ്രിഡ്ജിൻ്റെ ഒരു PCB ആണ് നോക്കുന്നത്. ഹൈ വോൾട്ടേജ് കയറിയിട്ട് കത്തിപ്പോയ ഒരു ബോർഡാണ്. അപ്പോൾ ആ കത്തിപ്പോയ ഭാഗങ്ങളിൽ എന്തൊക്കെ കമ്പോണൻസ് ആണോ കംപ്ലൈൻ്റ് ആയിട്ടുള്ളത് അതെല്ലാം റീപ്ലേസ് ചെയ്ത് ഇതിൻ്റെ പവർ സപ്ലൈക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നെല്ലാം ചെക്ക് ചെയ്ത് ഈ ഒരു ബോർഡ് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ ഈ MOV സെക്ഷനാണ് കത്തിപ്പോയിരിക്കുന്നത്. ഈ MOV പിന്നെ ഇവിടുത്തെ ഈ ഒരു ഫ്യൂസ് നല്ല രീതിയിൽ ബ്ലോ അപ്പ് ആയിട്ടുണ്ട്. MOVയുടെ ഒരു സൈഡ് കത്തി ഒരു ലെഗ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കംപ്രസറിലോട്ട് പോകുന്ന ഒരു ലൈനാണ്. കംപ്രസറിലോട്ട് നമ്മുടെ ഈ മെയിൻ പവർ സപ്ലൈയിലോട്ടാണ് ഈ ഒരു ലൈന് കയറി പോകുന്നത്. അപ്പോൾ ഈ ഒരു പവർ സപ്ലൈയിൽ വന്നിരിക്കുന്ന സ്വിച്ചിങ് IC എന്ന് പറയുന്നത് MIP2K2S എന്നുള്ള ഒരു സ്വിച്ചിങ് IC വെച്ചിട്ടാണ് ഈ ഒരു ചോപ്പർ ഡ്രൈവ് ചെയ്ത് ഇതിന് പവർ കൊടുക്കുന്നത്. അപ്പോൾ ഈ ICക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഈ ഒരു സെക്ഷനൊക്കെ ഷോർട്ടിങ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. എന്നിട്ട് ഈ ബോർഡ് ക്ലീൻ ചെയ്ത് നല്ല ക്ലിയർ ആക്കി പഴയത് കണക്കിനെ എടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഈ കമ്പോണൻസുകൾ, ഈ ഒരു 4 കമ്പോണൻസുകൾ ആദ്യം അഴിച്ചെടുത്തിട്ട് ഇവിടെ മൊത്തം ടിന്നർ ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്ത് എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഓരോ കമ്പോണൻസായിട്ട് ഈ 4 കമ്പോണൻസുകൾ ഒന്ന് അഴിച്ചെടുക്കാം. ഇവിടെ ഇരുന്ന് 4 കമ്പോണൻസുകൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇത് അഴിച്ചെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോർഡ് ഇവിടെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് അഴിച്ചെടുത്തിരിക്കുന്നത്. നമുക്കിനി ഇത് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യാം. അതിന് ഈ കപ്പാസിറ്റർ ഡാമേജ് അല്ല, ഇത് ഈ ഒരു MOV പൊട്ടിത്തെറിച്ചിട്ട് അതിൻ്റെ കാർബൺ എല്ലാം കൂടെ ഇതിൽ പറ്റിയിരിക്കുന്നതാണ്. പിന്നെ ഈ ഫ്യൂസ് നല്ലതാണെന്ന് നോക്കണം. ഈ ഫ്യൂസ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഫ്യൂസ് നല്ലതാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് മൾട്ടിമീറ്റർ ബീപ്പ് മോഡ് ചെയ്യുക. ഈ ഒരു ഫ്യൂസ് കൊള്ളാം, ഈ ഒരു ഫ്യൂസ് ഓപ്പണാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്കതിൽ മാറ്റേണ്ടത്. ഇനി ഇത് രണ്ടും ക്ലീൻ ചെയ്യണം. ഈ ഒരു ബോർഡും നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ടിന്നർ യൂസ് ചെയ്യാം. ടിന്നർ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് നല്ല രീതിക്ക് ക്ലീൻ ആയിട്ട് വരും. ഓക്കെ, ഇതേ കണക്ക് ഇതും ഈ ഒരു ബോർഡും കൂടെ ക്ലീൻ ചെയ്തിട്ട് വരാം. ഇത് നല്ല രീതിയിൽ സൈഡ് മുഴുവനും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പോണൻസുകളെല്ലാം സെറ്റ് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ഇതിനകത്ത് ഈ ഒരു റെക്ടിഫയർ ഡയോഡ് ഉണ്ട്, ഇവിടെ ഈ ഒരു IC ഉണ്ട്. ഇതെല്ലാം നല്ല വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ഷോർട്ടിങ് ഉണ്ടോ എന്ന് ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം ഈ ഒരു IC ഒക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണോ എന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് മൾട്ടിമീറ്റർ ബീപ്പ് മോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ ഒരു സെക്ഷനാണ് നമ്മുടെ റെക്ടിഫയറിൻ്റെ സൈഡിൽ ഷോർട്ടിംഗ് ഒന്നും കാണുന്നില്ല. ഓക്കെ, ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. ഇനി പോസിറ്റീവിൽ വെച്ചിട്ട് AC സൈഡ് വീണ്ടും ചെക്ക് ചെയ്യുക. ഇവിടെ ഓക്കെയാണ്. നെഗറ്റീവിൽ വെച്ചിട്ട് പോസിറ്റീവിൻ്റെ സൈഡ് രണ്ടും ചെക്ക് ചെയ്യുക. ഇത് സൈഡും ഓക്കെയാണ്. മെയിൻ IC സ്വിച്ചിങ് ICയുടെ പാർട്ടിലൊന്നും ഷോർട്ടിങ് ഇല്ല. ഓക്കെ, ഒപ്റ്റോ കപ്ലറും ഓക്കെയാണ്. ഈ ഒരു ICയിൽ ഷോർട്ടിംഗ് ഒന്നും കാണിക്കുന്നില്ല. റെക്ടിഫയർ ഡയോഡിലും ഷോർട്ടിംഗ് ഒന്നും കാണിക്കുന്നില്ല. ഹൈ വോൾട്ടേജ് വന്നിട്ട് ഇത് പോയിട്ടുണ്ടാവാൻ സാധ്യത ഉണ്ടാകും. അതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഇത് ചെക്ക് ചെയ്തത്. പക്ഷേ ഇതിലൊന്നും കംപ്ലൈൻറ്റ് കാണിക്കുന്നില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഈ കമ്പോണൻസുകളെല്ലാം
അതിനകത്ത് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ ഈ സൈഡിൽ ഇളക്കിയെടുത്ത ഫ്യൂസ്, ഇത് ഈ കപ്പാസിറ്റർ, ഇത് നമ്മൾ ഇവിടെ നിന്നാണ് ഇളക്കി. ഇനി ഇതിന് പോയപ്പോൾ പകരമായിട്ടുള്ള MOV ഫ്യൂസ് നമുക്കിടാം. എന്നിട്ട് MOV സെറ്റ് ചെയ്യാം. അതിനുശേഷം MOV കണക്ഷൻ കൊടുക്കാം. കമ്പോണൻസുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പവർ കൊടുത്തിട്ട് ഇതിൽ ഒറ്റ ഔട്ട്പുട്ടാണുള്ളത്, 12 വോൾട്ട് ആയിരിക്കും. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം എത്ര വോൾട്ടേജ് വരുന്നുണ്ടെന്ന്. ആദ്യം നമുക്കിതൊന്ന് പവർ കൊടുക്കാനുള്ള കണക്ഷൻ. ഓക്കെ, പിന്നായത് കൊണ്ടിട്ടാണ് ഞാനിത് ഡയറക്റ്റ് സോൾഡർ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സീരിയലിലായിട്ട്, അതായത് സീരിയലിൽ കണക്ഷൻ കൊടുത്ത് ഒന്ന് ഓൺ ചെയ്യാം. സീരിയൽ ഓൺ ചെയ്തപ്പോൾ തന്നെ റിലേ അടിച്ചതിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. ഇനി മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ വോൾട്ടേജ് എത്ര ഉണ്ടെന്ന് നോക്കാം. 12 വോൾട്ട് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നോർമൽ ഒരു ഫ്രിഡ്ജ് ആയതുകൊണ്ട് ഇതിൻ്റെ ബാക്കി വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ കണക്ഷൻ കൊടുത്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ല എന്നൊക്കെ. അപ്പോൾ ഇതിന് ഹൈ വോൾട്ടേജ് കയറിയിട്ട് കമ്പോണൻസ് ഡാമേജ് ആയതാണ് ഈ ഒരു ബോർഡ്. നല്ല രീതിയിൽ പഴയ കണക്കായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോസ്. ബൈ.